ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് പൊന്മുടിയിലേക്കാണ്. ഞങ്ങളിപ്പോൾ കല്ലാറെത്തി. പൊന്മുടി ഓപ്പൺ അല്ലേ? ഏതാ? ഞങ്ങൾ ആദ്യം പൊന്മുടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ പൊന്മുടി ഓപ്പൺ അല്ല. അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് അവർ തിരിച്ചയച്ചു. കാരണം റീസെൻ്റായിട്ടുണ്ടായ ഫ്ലഡിൽ അവിടെ റോഡ് കംപ്ലീറ്റ് ആയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി സജസ്റ്റ് ചെയ്ത് ഇവിടെ അടുത്ത് തന്നെ വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, മീൻമുട്ടി ഡാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നോക്കാം അവിടെ എന്താ അവസ്ഥയെന്ന് നോക്കാം. അവിടുത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത് ഓപ്പണാണ്, നമുക്ക് നോക്കാം. ബൈക്ക് പാർക്കിംഗ് എവിടെയുള്ള ആണോ? ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് പോകാൻ പറ്റൂ. ചേച്ചി 2 ടിക്കറ്റ്. ആ, അവിടെ ഇപ്പോൾ ഞങ്ങൾ 2 പേര് വന്നപ്പോഴത്തേക്ക് 2 പേർക്കും ബൈക്കിനും കൂടിയിട്ട് 75 രൂപയാണ് എൻട്രി ഫീസ്. ചേച്ചി എങ്ങോട്ടാണ് ബൈക്ക് പാർക്കിംഗ്? ആണോ? ഓക്കെ. ആ ഓക്കെ, ഇത് കുറച്ച് ഓഫ് റോഡ് പോലെ ഉണ്ട്, നോക്കാം. ആ വെള്ളം നല്ല തണുപ്പാണ്. കാലിൽ കുറച്ച് വെള്ളം അടിച്ചപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് ടൈം എനിക്കൊന്നൊരു 3-4 വർഷം മുമ്പ് മീൻമുട്ടിയിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ടായിരുന്നില്ല പാർക്കിംഗ്. ശരിക്കും നമ്മൾ അവിടെ എൻട്രൻസിൽ നിർത്തിയിട്ട് ഇതൊക്കെ നടന്ന് വരേണ്ടതായിരുന്നു. ഓ, ഇവിടെ തന്നെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി ബൈക്ക് പാർക്കിംഗ് നേരെയാണോ? ഇവിടെ ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമോ ഇപ്പോൾ, അപ്പോൾ അതിൻ്റെ തിരക്കാണ്. നമുക്ക് പോകേണ്ട റൂട്ടാണിത്. മീൻമുട്ടി ഇവിടെ നിന്ന് 0.1 കിലോമീറ്റർ എന്ന് കാണിക്കുന്നുണ്ട്. ഇത് ശരിക്കും ചെറിയൊരു ട്രക്കിംഗ് പോലെയാണ്. ജസ്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ. ചേട്ടാ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ സൈഡിലേക്ക്. ആ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ അതുവഴി വന്നതാ? അതുവഴി കറങ്ങി വരുന്നതാ? വിടത്തില്ല? ഓക്കെ ഓക്കെ, ശരി. ആണോ? കുളിക്കടവല്ലേ? പറ്റില്ലല്ലേ? ശരി എന്നാൽ, താങ്ക്സ് ചേട്ടാ. ഓക്കെ, നമുക്ക് അവിടെ മീൻമുട്ടി ഡാമിൽ പോയിട്ട് തിരിച്ച് വരുന്നവർക്ക് മാത്രമേ ഇവിടെ ഇറങ്ങാൻ പറ്റൂ. പിന്നെ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റില്ല. കുളിക്കാൻ താല്പര്യമുള്ളവരെ മാത്രമേ അവർ അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കാം. കൊച്ചപ്പ് 500 മീറ്റർ. അത് സ്ഥലത്തിൻ്റെ പേരാണ്? ആ പോയിന്റിൻ്റെ പേരാണ്? ഓക്കെ ഓക്കെ. കൊച്ചപ്പിൽ നിന്ന് 1/2 കിലോമീറ്റർ. ആ, അവിടെ നിന്ന് പാസ് എടുത്തിട്ട് വണ്ടി കയറി നിങ്ങൾ വന്ന് വണ്ടി നിർത്തിയല്ലോ, അതുവരെ 1/2 കിലോമീറ്റർ. ഓക്കെ. അവിടെ നിന്ന് 1/2 കിലോമീറ്റർ ആണ് അവിടെ. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇവിടെ നിന്ന് 1/2 കിലോമീറ്റർ ഉണ്ട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക്. ഇനി ഇവിടെ നിന്ന് 350 മീറ്റർ ഉണ്ട്. 350 മീറ്റർ അല്ലേ? ഇത് ശരിക്കും ഈ തീ കത്തിക്കുന്ന എന്തിനാ? ഇത് ഞാൻ കത്തിച്ചത്. ആണോ? ആന ഓ, എല്ലാ മൃഗവും ഉണ്ട്, പക്ഷെ ഒന്നും പകലൊന്നും ഇറങ്ങത്തില്ല. പകലിറങ്ങി വരുന്ന ആന മാത്രമേ കുറേ ദിവസം കൊണ്ട് ഇവിടെ വന്നു. ആണോ? ഈ പുക ഇട്ടത് കൊണ്ട് അതിന് ആളുണ്ടെന്നറിയാം. അങ്ങനെ അത് മാറി അങ്ങോട്ട് പോകും. ഓക്കെ. ചില ആന ഇറങ്ങി വരും, പുക കാണുമ്പോഴത്തേക്ക് ഇറങ്ങി വരും. ചിലതിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആണല്ലേ?
ഇത് ഇതെന്താണ്? ഇത് ശരിക്കും ചെറിയൊരു ക്യാമറ, നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ്. ആ ഇത് അത്യാവശ്യം നല്ല കയറ്റം. ഇതാണ് നമ്മളിപ്പോൾ വന്ന് അവിടെ കയറ് ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കയറി പിടിച്ചോണം ക്രോസ് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മളങ്ങനെ ഏകദേശം മീൻമുട്ടി വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ആ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. മീൻമുട്ടി ഡാം നമ്മളങ്ങനെ കണ്ടു. കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കൊന്നുമില്ല. ഒത്തിരി സ്ഥലങ്ങളിൽ അവർ എഴുതി വച്ചിട്ടുണ്ട് എന്താ പറയുക, അപകട മേഖല കൂടിയ പ്ലേസസ് ആണെന്ന്. അപ്പോൾ അത് ജസ്റ്റ് നമ്മളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ്.